ഹലോ ഗായ്സ്, വെൽക്കം ടു FIM സ്റ്റാർസ്. എല്ലാവരും സുഖമായി ഇരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു യാത്രാ വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഒരു ചെറിയ വൺ ഡേ ട്രിപ്പ്. രാവിലെ 5 മണിക്ക് പുറപ്പെട്ട് 10 ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. ആദ്യം ഞങ്ങൾ പോയത് വാളയാറിലേക്കാണ്. ഇത് വാളയാറിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചകളാണ്. പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണിത്. വലിയ സന്ദർശക തിരക്കൊന്നുമില്ലാത്ത കാം ആൻഡ് ക്വയറ്റായ ഒരു പ്ലേസ്. 10 മണിയോട് കൂടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഒരുപാട് പടവുകൾ കയറി മുകളിലെത്തിയാൽ നമുക്ക് വാളയാർ അണക്കെട്ട് കാണാം. ഇത് അണക്കെട്ടിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. നിന്ന് യാത്ര തിരിച്ച് ഞങ്ങൾ ഇനി പോകുന്നത് അതിരപ്പള്ളിയിലേക്കാണ്. ഇനി കാണുന്നതെല്ലാം വണ്ടിയിൽ ഇരുന്ന് എടുത്തിട്ടുള്ള കാഴ്ചകളാണ് ട്ടോ. പച്ചപ്പു നിറഞ്ഞ കാടുകൾക്ക് നടുവിലൂടെ ഞങ്ങൾ ഇങ്ങനെ ഓരോ ഹെയർ പിൻ വളവുകളും കയറി പോവുകയാണ്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള ഈ യാത്ര ഒരുപാട് അവിസ്മരണീയമായിരുന്നു ട്ടോ. ഞങ്ങൾ അവിടെ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
വമ്പൻ പാറക്കെട്ടുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് ട്ടോ. വൺ ഡേ ട്രിപ്പ് ആയതിനാൽ ഞങ്ങൾ അധിക സമയവും യാത്രയിൽ തന്നെയായിരുന്നു. എങ്കിലും മനോഹരമായ ഈ കാഴ്ചകളും വണ്ടിയിൽ ഇരുന്നുള്ള പാട്ടുപാടലും ഗെയിം കളിക്കലും എല്ലാം നല്ല രസമായിരുന്നു. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യവും ഞങ്ങൾക്ക് ഈ യാത്രയിൽ കാണാൻ സാധിച്ചു. കോടമഞ്ഞ് വീഴാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വൈകുന്നേരത്തോടു കൂടി അതിരപ്പള്ളിയിൽ എത്തി. അവിടെ വെള്ളച്ചാട്ടവും ഒഴുക്കും ഒന്നുമില്ലാത്ത സമയമായിരുന്നു. വളരെ ശാന്തമായി കിടക്കുന്ന കാഴ്ച. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് യാത്ര തിരിച്ചു ട്ടോ. അങ്ങനെ ഞങ്ങളുടെ കൊച്ചു യാത്രാ വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.